നമസ്കാരം വാർത്താ വർത്തമാനം ടുഡേ സ്റ്റോറി സംസ്ഥാന സർക്കാരിന്റെ കരുതലിന്റെ ഭാഗമായി അതിഥി തൊഴിലാളികൾക്ക് നാട്ടിലെത്തുവാനുള്ള യാത്രാ സൗകര്യം ഒരുക്കിയതിന്റെ ഭാഗമായി കുന്നമ്മല ഗ്രാമപഞ്ചായത്തിൽ നിന്നും 21 ജാർഖണ്ഡ് തൊഴിലാളികളുടെ യാത്രയായി ഹെൽത്ത് സ്കോഡിന്റെ നേതൃത്വത്തിൽ പരിശോധന പൂർത്തിയാക്കിയാണ് ഇവർ യാത്രയായത് വിഷയവുമായി ബന്ധപ്പെട്ട് ഹെൽത്ത് സ്കോഡിൽ നിന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ബാബു വാർത്താ വർത്തമാനത്തോടൊപ്പം ചേരുന്നു സുരേഷ് ബാബു കുന്നമ്മല ഗ്രാമപഞ്ചായത്തിലെ ക്യാമ്പിൽ വെച്ച് താങ്കളുടെ ടീം അതിഥി തൊഴിലാളികളുടെ പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞു എന്തൊക്കെ വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത് നമ്മുടെ പഞ്ചായത്തിൽ 25 പേരാണിപ്പോ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ളത് അതിൽ 21 പേര് പോകുന്നതിന് വേണ്ടി വിജിലൻസ് അറിയിച്ചിട്ടുണ്ട് അപ്പൊ അവരുടെ ആരോഗ്യപരിശോധന പൂർത്തിയാക്കി ഇതുപോലെ മറ്റാളുകൾക്ക് സ്വാഭാവികമായിട്ടും ഭക്ഷണമുണ്ടാകൾ പ്രദേശക്കാർ അറിയാനുള്ള എന്നാണ് പോകാന്നുള്ളത് അറിയാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും അത് തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടം ഓരോ പഞ്ചായത്തിൽ നിന്നും രജിസ്റ്റർ ചെയ്ത ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് തീരുമാനിക്കുകയും അതിനനുസരിച്ച് നമ്മൾ അറിയിപ്പ് താഴത്ത് കൊടുക്കുകയും ചെയ്യുക ഒരാൾക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് ഒരു പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് 9 ദിവസങ്ങളിൽ ഈ പ്രോസസ്സ് തുടരുക എന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ച അറിവ് അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും നന്ദി സുരേഷ് ബാബു വ്യക്തമായ വിവരങ്ങൾ നൽകിയതിന് മറ്റു വാർത്തകളിലേക്ക് കുന്നമംഗലത്തിൽ തണ്ണിമത്തൻ ഇറക്കാനെത്തിയ ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി അസ്വാസ്ഥത്തെ തുടർന്ന് ചികിത്സയിലായ സാഹചര്യത്തിൽ INDUC പ്രവർത്തകരെ വീടുകളിൽ ക്വാറന്റൈനിൽ ചെയ്തിരുന്നു വിഷയവുമായി ബന്ധപ്പെട്ട് INDUC പ്രവർത്തകൻ ബൈജു ചേരുന്നു ബൈജു വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളും സഹപ്രവർത്തകരും നിശ്ചിത ദിവസം പിന്നിട്ട് കഴിഞ്ഞു ഇപ്പോൾ ജോലിയിൽ തിരിച്ചെത്തിയിട്ടുണ്ടോ എന്നാണ് വിവരങ്ങൾ ശേഷം അദ്ദേഹത്തിന്റെ റിസൾട്ട് മൂന്ന് റിസൾട്ടും വന്നതിന് ശേഷം അദ്ദേഹത്തിന് ആ തന്നെ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊരു അസുഖവും ഇല്ല എന്ന ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളോട് ഇന്ന് തൊട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി നമ്മുടെ അഹപ്പറുള്ള HI സുരേഷ് സാറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഇന്ന് തൊട്ട് നമ്മുടെ ജോലിയിൽ പ്രവേശിക്കാം നന്ദി ബൈജു വാർത്താമാനത്തോട് വിവരങ്ങൾ നൽകിയതിന് ഇനി മറ്റു വാർത്തകളിൽ അത്യാവശ്യ സർവീസുകൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന വാഹന ഡ്രൈവർമാർക്ക് വേണ്ടി കരുതലുമായി സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് തക്കയിലും സുഹൃത്തുക്കൾ നൌഷാദ് നമ്മോടൊപ്പം ചേരുന്നു നൌഷാദ് എന്ത് പ്രവർത്തനങ്ങളാണ് താങ്കൾ ഇപ്പോൾ നടത്തുന്നത് വിശദാംശങ്ങൾ പറയാമോ നമ്മളിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് പിന്നെ ഈ ദീർഘദൂര വാഹനങ്ങൾ ഈ ലോറി തൊഴിലാളികൾ അവർക്ക് ഈ ഭക്ഷണം ഈ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് അവർക്കും കിട്ടില്ലല്ലോ അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം എല്ലാവരുടെയും പിന്തുണയുണ്ട് പഞ്ചായത്തിന്റെയും മറ്റു മാധ്യമപ്രവർത്തകരുടെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയൊക്കെ എല്ലാവരുടെയും പിന്തുണയുണ്ട് വളരെ സന്തോഷത്തോടെ ആ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകുന്നു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം ബെൽ ഐക്കൺ ആക്ടിവേറ്റ് ചെയ്യുക Thank you.